ഹലോ ഫ്രണ്ട്സ്, മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ മികച്ച സംവിധായകരിൽ ഒരാളായ ജോണി ആൻ്റണി കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ് ജനിച്ചത്. മലയാളത്തിലെ പ്രശസ്ത സംവിധായകന്മാരായ തുളസിദാസ്, താഹ, കമൽ, ജോസ് തോമസ് എന്നിവരുടെ കൂടെ സഹസംവിധായകനായി പ്രവർത്തിച്ച ശേഷമാണ് ജോണി ആൻ്റണി ഒരു സ്വതന്ത്ര സംവിധായകനായി മാറുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ജോണി ആൻ്റണി സംവിധാനം ചെയ്ത ചിത്രങ്ങൾ ഏതൊക്കെയെന്നതും ആ ചിത്രങ്ങളൊക്കെ ബോക്സ് ഓഫീസിൽ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നതുമാണ്. വെൽക്കം ബാക്ക് ടു ആ ചാനൽ സിനിമ ടോക്സ് ബൈ മിസ്റ്റർ ആൻഡ് മിസ്സസ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കൂടെ തന്നെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. 2003 പുറത്തിറങ്ങിയ CID മൂസ എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് ജോണി ആൻ്റണി ഒരു സ്വതന്ത്ര സംവിധായകൻ എന്ന നിലയിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. കോമഡി വിഭാഗത്തിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ ദിലീപ്, ഭാവന, ജഗതി ശ്രീകുമാർ, കൊച്ചിൻ ഹനീഫ, ഹരിശ്രീ അശോകൻ, സലീം കുമാർ എന്നിവരായിരുന്നു മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ബോക്സ് ഓഫീസിൽ ഈ ചിത്രം മികച്ച വിജയമായിരുന്നു നേടിയിരുന്നത്. ഈ ചിത്രം 2007 സീനാത്തന 001 എന്ന പേരിൽ തമിഴിലും 2013 തെലുങ്കിൽ രാമചാരി ഏടോ പെട ഗുഡചാരി എന്ന പേരിലും കന്നഡയിൽ 2013 CID ഈശൻ എന്ന പേരിലും റീമേക്ക് ചെയ്തിരുന്നു. അടുത്ത ചിത്രം കൊച്ചി രാജാവ്. 2005 ഈ ചിത്രം പുറത്തിറങ്ങിയിരുന്നത്. കോമഡി ഡ്രാമയായി പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ ദിലീപ്, കാവ്യ മാധവൻ, രംബ, ഹരിശ്രീ അശോകൻ, മുരളി എന്നിവരായിരുന്നു മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ബോക്സ് ഓഫീസിൽ ഈ ചിത്രം സൂപ്പർ ഹിറ്റ് വിജയമായിരുന്നു നേടിയിരുന്നത്. അടുത്ത ചിത്രം തുറപ്പുകുരാൻ. 2006 പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ മമ്മൂട്ടി, സ്നേഹ, ഇന്നസെൻറ്റ്, കൊച്ചിൻ ഹനീഫ, ദേവൻ എന്നിവരായിരുന്നു മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. കോമഡി വിഭാഗത്തിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയമായിരുന്നു നേടിയിരുന്നത്. അടുത്ത ചിത്രം 2007 പുറത്തിറങ്ങിയ ഇൻസ്പെക്ടർ ഗരുഡ്. ആക്ഷൻ കോമഡിയായി പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ ദിലീപ്, കാവ്യ മാധവൻ എന്നിവരായിരുന്നു മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ബോക്സ് ഓഫീസിൽ ഈ ചിത്രം ശരാശരി വിജയം മാത്രമായിരുന്നു നേടിയിരുന്നത്. അടുത്ത ചിത്രം 2008 പുറത്തിറങ്ങിയ സൈക്കിൾ. ഡ്രാമ വിഭാഗത്തിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ വിനീത് ശ്രീനിവാസൻ, വിനു മോഹൻ, ഭാമ, സന്ധ്യ, ജഗതി ശ്രീകുമാർ എന്നിവരായിരുന്നു മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ബോക്സ് ഓഫീസിൽ ഈ ചിത്രവും ശരാശരി വിജയം മാത്രമായിരുന്നു നേടിയിരുന്നത്. അടുത്ത ചിത്രം 2009 പുറത്തിറങ്ങിയ ഈ പട്ടണത്തിൽ ഭൂതം. ഫാൻറ്റസി കോമഡിയായി പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ മമ്മൂട്ടി, കാവ്യ മാധവൻ, ഇന്നസെൻ്റ് എന്നിവരായിരുന്നു മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ബോക്സ് ഓഫീസിൽ ഈ ചിത്രം ഒരു പരാജയ ചിത്രമായിരുന്നു. അടുത്ത ചിത്രം 2012 പുറത്തിറങ്ങിയ മാസ്റ്റേഴ്സ്. ആക്ഷൻ ത്രില്ലറായി പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ പൃഥ്വിരാജ്, ശശികുമാർ, അനന്യ, മുകേഷ്, പിയ ബാജ്പേയ്, ബിജു മേനോൻ എന്നിവരായിരുന്നു മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ബോക്സ് ഓഫീസിൽ ഈ ചിത്രവും ഒരു പരാജയ ചിത്രമായിരുന്നു. അടുത്ത ചിത്രം 2012 തന്നെ പുറത്തിറങ്ങിയ താപ്പാന. ആക്ഷൻ കോമഡിയായി പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ മമ്മൂട്ടി, ചാർമി കൗർ, മുരളി ഗോപി എന്നിവരായിരുന്നു മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ബോക്സ് ഓഫീസിൽ ഈ ചിത്രം ശരാശരി വിജയം മാത്രമായിരുന്നു നേടിയിരുന്നത്. അടുത്ത ചിത്രം 2014 പുറത്തിറങ്ങിയ ഭയ്യ ഭയ്യ. കോമഡി വിഭാഗത്തിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ, നിഷ അഗർവാൾ എന്നിവരായിരുന്നു മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ബോക്സ് ഓഫീസിൽ ഈ ചിത്രം വലിയ പരാജയമായിരുന്നു ഏറ്റുവാങ്ങിയിരുന്നത്. അടുത്ത ചിത്രം 2016 പുറത്തിറങ്ങിയ തോപ്പിൽ ജോപ്പൻ. റൊമാൻറ്റിക് കോമഡിയായി പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ മമ്മൂട്ടി, മംമ്ത മോഹൻദാസ്, ആൻഡ്രിയ, കവിയൂർ പൊന്നമ്മ എന്നിവരായിരുന്നു മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ബോക്സ് ഓഫീസിൽ ഈ ചിത്രവും ഒരു പരാജയ ചിത്രമായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും ചിത്രങ്ങളാണ് ജോണി ആൻ്റണി സംവിധാനം ചെയ്ത് മലയാളത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്ന ചിത്രങ്ങൾ. ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ജോണി ആൻ്റണി ചിത്രം ഏതെന്നുള്ളത് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക്.